ഹലോ ഗായ്സ്, വെൽക്കം ടു മൈ യൂട്യൂബ് ചാനൽ. ഇന്നത്തെ ടോപ്പിക് എന്ന് വെച്ച് കഴിഞ്ഞാൽ ബോട്ടിൻ്റെ പ്രൊഡക്റ്റ് നമുക്ക് എങ്ങനെ വാറണ്ടി ക്ലെയിം ചെയ്തെടുക്കാം. ഇപ്പോൾ നിങ്ങളിലിപ്പോൾ പഴയ വല്ല ഒരു വർഷമായി ആയിട്ടില്ലാത്ത വല്ല ഹെഡ്ഫോണോ എയർപോഡോ എന്ത് പ്രൊഡക്റ്റ് ആയിക്കോട്ടെ വല്ല കയ്യിലുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് വാറണ്ടി ക്ലെയിം ചെയ്ത് നമുക്കെടുക്കാം. അറിയാത്തവരുണ്ടെങ്കിൽ ഈ വീഡിയോ ഉപകാരപ്പെടും. കഴിഞ്ഞ വീഡിയോ കണ്ടിട്ടുള്ളവർക്ക് അറിയാമായിരിക്കും, ഞാൻ ഒരു 181 ഒരു പഴയ മോഡലാണ് ഞാൻ യൂസ് ചെയ്യുന്നത്. അത് ക്ലെയിം ചെയ്യുന്ന സമയത്ത് എനിക്ക് പുതിയ മോഡൽ കിട്ടി. അപ്പോൾ ആദ്യം ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ ഏത് പ്ലാറ്റ്ഫോമിൽ നിന്നാണോ ബോട്ടിൻ്റെ പ്രൊഡക്റ്റ് വാങ്ങിയത് ആ പ്ലാറ്റ്ഫോം ഓപ്പൺ ചെയ്യാം. അപ്പോൾ ആമസോണിൽ നിന്നാണ് പ്രൊഡക്റ്റ് വാങ്ങിയത്. അപ്പോൾ ഞാൻ ഈ ആമസോൺ എടുക്കുകയാണ്. ആമസോണിൽ നമുക്ക് അടിയിൽ ഹോമിൻ്റെ അപ്പുറത്ത് യു എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ കാണും. അതിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ യുവർ ഓർഡേഴ്സ് എന്ന് കാണും. ഇതെന്താ ചെയ്യണത് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കൊരു ഇൻവോയ്സ് എന്ന് പറഞ്ഞ സാധനം ഡൗൺലോഡ് ചെയ്തെടുക്കേണ്ട ഒരു ഡോക്യുമെൻറ്റ്. അപ്പോൾ നമുക്ക് വാറണ്ടി ചെയ്യണ സമയത്ത് ഒരു PDF നമുക്ക് അപ്ലോഡ് ചെയ്യാനുണ്ട്. അതിന് വേണ്ടിയിട്ടാണ്. നമുക്ക് വീഡിയോ കാണുമ്പോൾ മനസ്സിലാവും. അപ്പോൾ ഞാൻ കഴിഞ്ഞ കൊല്ലമായിട്ടാണ് ഈ പ്രൊഡക്റ്റ് വാങ്ങിയത്. 2022 ഫിൽറ്ററിൽ പോയി 2022 കഴിഞ്ഞപ്പോൾ നമ്മൾ 2022 ഇപ്പോൾ ചെയ്തിട്ടുള്ള സകല കാര്യങ്ങൾ നമുക്ക് ഡീറ്റെയിൽ കിട്ടും. അതിൽ നമുക്ക് ഫസ്റ്റ് കാണുന്ന ബോട്ടർ ഡ്രോപ്സ് എടുക്കാം. അത് ക്ലിക്ക് ചെയ്തതിന് ശേഷം താഴ്ത്തേക്ക് പോകുമ്പോൾ ഡൗൺലോഡ് ഇൻവോയ്സ് എന്ന് പറഞ്ഞ സാധനം കിടക്കുന്നുണ്ടാവും. അത് ക്ലിക്ക് ചെയ്യുക. അതിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ ഡൗൺലോഡ് ഡോക്യുമെൻറ്റ്സ് കൊടുക്കുമ്പോൾ നമ്മുടെ PDF ഡൗൺലോഡായി. നമ്മുടെ PDF നമ്മൾ ഏതാണ് മോഡൽ, അതിൻ്റെ ബില്ല് കാര്യങ്ങളും നമ്മുടെ അഡ്രസ്സ് നമ്മൾ ഓർഡർ ചെയ്തതിൻ്റെ സകല ഡീറ്റെയിൽസും അത് ഡൗൺലോഡ് ചെയ്തതിന് ശേഷം അടുത്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ഗൂഗിൾ എടുക്കുക, ബോട്ട് വാറണ്ടി അടിച്ചു കൊടുക്കുക. അതിൽ ക്ലിക്ക് ചെയ്യാം. ഫസ്റ്റ് കാണുന്ന സൈറ്റിൽ ഇതിപ്പോൾ ഏതാ പ്രൊഡക്റ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ അതിലേക്ക് ഇപ്പോൾ എൻ്റെ എയർ ഡ്രോപ്പ് ആയതുകൊണ്ട് അത് ക്ലിക്ക് ചെയ്യണം. ഫസ്റ്റത്തെ ഓപ്ഷനിൽ ഇപ്പോൾ ഏതാ നിങ്ങളുടെ മോഡൽ, ബോട്ട് എയർപോഡ് 181 കാർബൺ ബ്ലാക്ക്. ഇപ്പോൾ നിങ്ങളുടെ ഇൻവോയ്സ് നമ്മൾ ഡൗൺലോഡ് ചെയ്തിട്ടുണ്ടാവില്ലേ. ഇപ്പോൾ നിങ്ങൾക്ക് അറിയില്ലെങ്കിൽ അതിൽ നോക്കി കഴിഞ്ഞാൽ അതിൻ്റെ മോഡൽ കാര്യങ്ങളൊക്കെ അറിയാൻ പറ്റും. പിൻ കോഡ് അടിച്ചു കൊടുക്കുക, ടിക്ക് കൊടുത്ത് സബ്മിറ്റ് കൊടുക്കുക. ഇങ്ങനൊരു വിൻഡോ ഓപ്പൺ ആയി വരും. ഇതിൽ നമുക്ക് ഇഷ്ടമുള്ള 3 നമുക്ക് ഏതെങ്കിലും ഒരെണ്ണം ഓർഡർ ചെയ്യാം. ഇത് ഏറ്റവും ലാസ്റ്റത്തേൽ കാണുന്നത് 183 എന്ന് പറഞ്ഞാൽ പുതിയ അപ്ഗ്രേഡായ വെർഷനാണ്. ഇത് താല്പര്യമുള്ളവർക്ക് ഇത് ചെയ്യാം. ചിലപ്പോൾ കളറ് ചിലപ്പോൾ നിങ്ങൾക്ക് വേറെ എനിക്ക് ഇഷ്ടപ്പെട്ടുണ്ടാവുക. അതിലേക്ക് ഇത് കൊടുക്കാം, ഏത് വേണമെങ്കിൽ നിങ്ങൾക്ക് കൊടുക്കാം. അപ്പോൾ നിങ്ങൾക്ക് കൂടുതൽ അപ്ഗ്രേഡായ ഓപ്ഷൻ വേണമെങ്കിൽ 183 ഓപ്ഷൻ കൊടുത്ത് പ്രൊസീജ് കൊടുക്കാം. അതിൽ നിങ്ങളുടെ പേര്, ഇമെയിൽ അഡ്രസ്സ്, പിന്നെ നിങ്ങളുടെ ഫോൺ നമ്പർ, സെൻഡ് വെരിഫിക്കേഷൻ കോഡ്. ഇപ്പോൾ നിങ്ങളുടെ ഫോണിലേക്ക് ഒരു OTP വരും. 4782. ഇങ്ങനൊരു വിൻഡോ ഓപ്പൺ ആവും. അതിൽ ഫസ്റ്റത്തെ ഓപ്ഷൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ അഡ്രസ്സ്. നിങ്ങളുടെ വീട്ടിലേക്ക് വരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ വീട്ടിലത്തെ അഡ്രസ്സ് കൊടുക്കുക. നിങ്ങൾക്ക് വല്ല വർക്കിംഗ് സ്ഥലത്തേക്ക് അങ്ങനെ വരുന്നെങ്കിൽ അവിടുത്തെ അഡ്രസ്സ്. പിന്നെ നിങ്ങളുടെ ലാൻഡ് മാർക്ക് സാധാരണ നമ്മൾ ഓർഡർ ചെയ്യുന്ന മാതിരി ഒരു ലിസ്റ്റ് കാര്യങ്ങളൊക്കെ അടിച്ചു കൊടുക്കുക. ലാൻഡ് മാർക്ക്, സ്റ്റേറ്റ്, സിറ്റി, പിൻ കോഡ്. 2 നമ്മൾ ചെയ്തിട്ടുള്ളതാണ്, പിന്നെ വേണ്ട. പിന്നെ പ്രൊഡക്റ്റിൻ്റെ പ്രോബ്ലം. ഇപ്പം എനിക്ക് പ്രോബ്ലം എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ഒരു ലെഫ്റ്റിൻ്റെ ഇടയ്ക്കിടയ്ക്ക് കേൾക്കും, പിന്നെ കേൾക്കില്ല. അങ്ങനത്തെ ഒരു പ്രശ്നമാണ്. രണ്ടാമത്തേന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ ഏത് പ്ലാറ്റ്ഫോമിൽ നിന്നാണ് ഈ പ്രൊഡക്റ്റ് വാങ്ങിയത്. എൻ്റെ ആമസോൺ ആയതുകൊണ്ട് ഞാൻ ആമസോൺ കൊടുക്കണം. ആമസോൺ ഫസ്റ്റ് കിടക്കുന്നുണ്ട്. ഇതേ ഇൻവോയ്സ് ബില്ല് എന്ന് പറഞ്ഞ ഓപ്ഷൻ കണ്ടില്ലേ, അതിൽ നമ്മൾ നേരത്തെ ഡൗൺലോഡ് ചെയ്ത് കഴിഞ്ഞ് PDF അതിൽ അപ്ലോഡ് ചെയ്യുക.
ഫസ്റ്റ് കിടക്കുന്നത്. അത് അപ്ലോഡ് ആയിട്ട് ഇപ്പോൾ നിങ്ങൾ ഫ്ലിപ്കാർട്ടിലാണ് ഓർഡർ ചെയ്തെങ്കിൽ ഫ്ലിപ്കാർട്ടിലും ഇതേ രീതിയിൽ തന്നെ ഡോക്യുമെൻ്റ് ഡൗൺലോഡ് ചെയ്യേണ്ടത്. ഫ്ലിപ്കാർട്ടിൽ മൈ ഓർഡർ ഓർഡർ എന്ന് പറഞ്ഞിട്ടൊരു ഓപ്ഷൻ ഉണ്ടാവും. അതിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ നിങ്ങൾ ഓർഡർ ചെയ്ത പ്രൊഡക്റ്റ് കാണും. അതിൽ ബോട്ടിൻ്റെ പ്രൊഡക്റ്റ് എടുക്കുക. അതിൽ അടിയിലേക്ക് പോകുമ്പോൾ ഡൗൺലോഡ് ഇൻവോയ്സ് എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ ഉണ്ടാവും, അല്ലെങ്കിൽ ഇൻവോയ്സ് എന്ന് പറഞ്ഞിട്ടുണ്ടാവും. അതിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ ഡൗൺലോഡ് ആയിക്കോളും. പിന്നെ നിങ്ങൾ പർച്ചേസ് ചെയ്ത ഡേറ്റ് അത് എന്താണെന്നുള്ളത് നിങ്ങളുടെ ഡോക്യുമെൻറ്റിലുണ്ടാവും. ആ ഇൻവോയ്സിൽ ഡൗൺലോഡ് ചെയ്ത് PDF ചെക്ക് ചെയ്ത് അറിയാൻ പറ്റും. പിന്നെ സീരിയൽ നമ്പർ ചോദിക്കില്ല. ആ സീരിയൽ നമ്പർ നമ്മൾ കൊടുക്കേണ്ട ആവശ്യമില്ല. അതിൻ്റെ പകരമാണ് നമ്മൾ ഡോക്യുമെൻറ്റും ബാക്കി കാര്യങ്ങളൊക്കെ അപ്ലോഡ് ചെയ്തത്. എല്ലാ ഡീറ്റെയിൽസും ഉണ്ട്. നിങ്ങൾ എന്താണ് പ്രോബ്ലം എന്ന് വെച്ച് കഴിഞ്ഞാൽ കറക്റ്റായിട്ട് ടൈപ്പ് ചെയ്ത് കൊടുക്കുക. പലർക്കും പല പ്രോബ്ലമാണ്. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കറക്റ്റായിട്ട് നിങ്ങളുടെ പ്രോബ്ലം അതിൽ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ഐ അഗ്രീഡ് വിത്ത് ടേംസ് ആൻഡ് കണ്ടീഷൻ അതിൽ ടിക്ക് കൊടുത്ത് ഐ ആം നോട്ട് ബോട്ട് എന്ന് അതിൽ ടിക്ക് കൊടുത്ത് സബ്മിറ്റ് കൊടുത്തു കഴിഞ്ഞാൽ സക്സസ്ഫുള്ളി എന്ന് പറഞ്ഞിട്ട് നിങ്ങളുടെ ഇതിലേക്ക് ഒരു സംഭവം വരും. ഇത് ഞാൻ മുമ്പ് ചെയ്തിട്ടുള്ള കാരണം കൊണ്ട് എനിക്ക് ചെയ്യാൻ പറ്റില്ല. പിന്നെ അതിൽ ടൈപ്പ് ചെയ്തൊന്നും കൊടുത്തിട്ടില്ല. ഞാൻ അതിൻ്റെ ഡെമോയെ അതിൻ്റെ മുമ്പ് ചെയ്തതിൻ്റെ ഒരു സ്ക്രീൻഷോട്ടാണിത്. പിന്നെ നിങ്ങളുടെ വാട്സപ്പിലേക്ക് മെസ്സേജ് വന്നു തുടങ്ങും. സക്സസ്ഫുള്ളി എന്നാണ് നിങ്ങളുടെ പഴയ പ്രൊഡക്റ്റ് കളക്ട് ചെയ്യാൻ വരിക, എന്നാണ് നിങ്ങൾക്ക് തിരിച്ച് പുതിയത് കിട്ടുക എന്നുള്ള ഡീറ്റെയിൽസ് എല്ലാം. പിന്നെ നിങ്ങൾ പ്രൊഡക്റ്റ് പഴയത് കൊടുക്കുമ്പോൾ ബോക്സിൽ വേറെ ഒന്നും വേണ്ട, പേപ്പറും പിന്നെ അതിൻ്റെ എയർപോഡ് വാങ്ങിച്ച് കഴിഞ്ഞാൽ അതിൽ പേപ്പർ ഉണ്ടാവും, പിന്നെ എക്സ്ട്രാ ഇയർബഡ്സൊക്കെ ഉണ്ടാവും. അതൊന്നും കൊടുക്കേണ്ട ആവശ്യമില്ല. ആ കൂടി നിങ്ങളുടെ എയർപോഡും ആ ബോക്സും മാത്രം. ഇപ്പോൾ നിങ്ങളുടെ വേറെ ഇപ്പോൾ സ്പീക്കറാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സ്പീക്കറും ആ ബോക്സും മാത്രം. പേപ്പറും പിന്നെ അതിൻ്റെ ഒപ്പം കിട്ടണ ചാർജറിൻ്റെ വയറുകൾ അതൊന്നും വേണ്ട. ആ കൂടി എന്താണോ നിങ്ങൾക്ക് കംപ്ലൈൻ്റ് ആയ പ്രൊഡക്റ്റും പിന്നെ അതിൻ്റെ ബോക്സ് മാത്രം മതി. വാറണ്ടി രജിസ്റ്റർ ചെയ്തതിനു ശേഷം 2-3 ദിവസത്തിനുള്ളിൽ നിങ്ങളുടെ പഴയ പ്രൊഡക്റ്റ് കളക്ട് ചെയ്യാൻ വരും. അതിനുശേഷം നിങ്ങൾക്ക് ഒരാഴ്ചയ്ക്കുള്ളിൽ പുതിയ പ്രൊഡക്റ്റ് കൊണ്ടുവരും. ഇത്രയും സിമ്പിളായി ചെയ്യാവുന്ന കാര്യങ്ങളുള്ളൂ. ഇതുപോലെ ഉപകാരപ്രദമായ വീഡിയോസിന് വേണ്ടി ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. അറിയാത്ത കൂട്ടുകാർക്ക് ഷെയർ ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ സപ്പോർട്ടാണ് എനിക്ക് വീണ്ടും വീഡിയോസ് ചെയ്യാനുള്ള ഊർജ്ജം. ഹോപ്പ് ടു സീ യു നെക്സ്റ്റ് ടൈം.